ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം കൃഷ്ണ എല്ലാവർക്കും. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മൾ അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത, അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ 29 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ. ഇപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞത്, അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ളത്, സന്യാസം, ത്യാഗം, ഇതിന് രണ്ടിനെയും കുറിച്ചും അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ആര്, അർജുനൻ. അപ്പൊ ഭഗവാൻ അർജുനോട് എന്താ പറയുന്നത്, സന്യാസം അതിനെക്കുറിച്ച് ഭഗവാന്റെ അഭിപ്രായത്തിന് മുന്നേ ഭഗവാൻ വിദ്വാൻമാരുടെ അഭിപ്രായം അതുപോലെ തന്നെ ബുദ്ധിമാന്മാരുടെ അഭിപ്രായമൊക്കെ പറയാണ്. അതിനുശേഷമാണ് ഭഗവാൻ പറയുന്നത് എന്ത്, ഇത് ചെയ്യേണ്ടത് തന്നെയാണ്, എല്ലാ കർമ്മങ്ങളും. ചിലരെന്താ പറയുന്നത്, ഇത് ഉപേക്ഷിക്കേണ്ടതാണെന്ന് പറഞ്ഞു. സന്യാസം എന്ന് പറഞ്ഞാല് കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുന്നതിനെ സന്യാസം, ത്യാഗമെന്നും കർമ്മം ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞെന്താണ്, നമ്മളിത് ഭഗവാൻ പറഞ്ഞത് എന്താണ്, ഇത് മൂന്നും നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. എല്ലാതും നമ്മൾ ചെയ്യണം എന്നുള്ളത് തന്നെ ഭഗവാൻ പറഞ്ഞു. അതെങ്ങനെ ചെയ്യണം, ആസക്തി ഇല്ലാതെ ആയിരിക്കണം ചെയ്യേണ്ടതെന്നും കൂടി നമുക്ക് പറഞ്ഞു. അപ്പൊ നിത്യകർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അപ്പൊ 3 തരത്തിലുള്ള ത്യാഗം അങ്ങനെ കണ്ടു. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണത്തിലുള്ള ത്യാഗം നമ്മൾ കണ്ടു 3 തരത്തില്. പിന്നെ യഥാർത്ഥ ത്യാഗിയുടെ ലക്ഷണം നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല, കർമ്മത്തിന്റെ ഫലമാണ് ഉപേക്ഷിക്കേണ്ടതെന്നും കൂടി നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ പറഞ്ഞു, ത്യാഗം ഇല്ലാത്തവർക്ക് എന്ത് അനുഭവിക്കേണ്ടി വരും, ത്യാഗം ഇല്ലാത്തവർക്ക് 3 തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാവും. അതൊക്കെയാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അത് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും പറഞ്ഞു ത്യാഗികളല്ലാത്തവർക്ക്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കർമ്മത്തിന് 5 കാരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്, കർമ്മത്തിന് 5 കാരണങ്ങൾ. ഒന്ന്, ഫസ്റ്റ് എന്തൊക്കെയാണ്, ശരീരം, അധിഷ്ഠാനം, ശരീരം വേണം, പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അതായത് കർത്താവ് വേണം. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെ നമ്മള് ഉദ്യമം, അതായത് ആ വ്യക്തിയുടെ ശ്രമങ്ങൾ വേണം വിവിധ തരത്തിലുള്ള. പിന്നെ എന്തുകൂടി വേണം, പരമാത്മാവ് കൂടി വേണം. എങ്കിലേ അതെന്ത് മുഴുവനാകുള്ളൂ, ആ ചെയ്യുന്ന പ്രവൃത്തി മുഴുവനാകുള്ളൂ. അപ്പൊ പ്രവൃത്തിക്ക് 5 കാരണങ്ങൾ അത്യാവശ്യമാണ്. ഏത് പ്രവൃത്തിയായാലും, നല്ലതായാലും ചീത്തയായാലും, എല്ലാ തരം പ്രവൃത്തികൾക്കും ഈ 5 കാരണങ്ങൾ വേണം എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കർമ്മത്തിനെ പ്രേരകമാക്കുന്ന 3 ഘടകങ്ങളെ കുറിച്ച് കണ്ടു. ഏതൊക്കെയാണ്, ജ്ഞാനം, പിന്നെ ജ്ഞേയം, അറിയേണ്ട വിഷയം, പിന്നെ ആരാണ്, അറിയേണ്ട വ്യക്തി, അതായത് അറിയുന്നവൻ, ആരാണ്, ജ്ഞാതാവ്. 3 കാര്യങ്ങള്. പിന്നെ ഒരു കർമ്മം പൂർത്തിയാക്കാൻ 3 ഘടകങ്ങൾ ഉണ്ട്. അതേതൊക്കെയാണ്, ഇന്ദ്രിയങ്ങൾ വേണം, പ്രവൃത്തി വേണം, ചെയ്യാൻ ഒരു ആള് വേണം. അങ്ങനെ പിന്നെ 3 തരത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ള കർമ്മത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ള കർത്താവിനെ കുറിച്ചും പിന്നെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. 3 ഗുണത്തിലുള്ള കർമ്മം, പിന്നെ അതുപോലെ തന്നെ ജ്ഞാനം, പിന്നെ വന്നിട്ട് കർത്താവ്. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലെ. 3 ഗുണത്തിലുള്ള കർത്താവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഭഗവാൻ അടുത്ത ശ്ലോകം തൊട്ട് 3 ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ചും ദൃഢനിശ്ചയത്തെ കുറിച്ചും ഒക്കെയാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ 29ാമത്തെ തൊട്ടെടുക്കണ്ട, 30 തൊട്ട്, ശ്ലോകം തൊട്ടെടുക്കേണ്ടെന്ന് 29 അല്ലേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. ബുദ്ധേർഭേദം ധൃതേശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക് തേന ധനഞ്ജയ.
ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അവയെക്കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ അനുസരിച്ച് ഇനി പലതരത്തിലുള്ള 3 ഗുണങ്ങൾക്കനുസരിച്ച് ദൃഢനിശ്ചയങ്ങളുണ്ട്, അതുപോലെ തന്നെ അറിവുകളുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. കേട്ടോളാൻ പറയാണ്. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ചയാവേത്തി ബുദ്ധി സാ പാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സ്വാത്വികമായ ബുദ്ധി. അപ്പൊ സ്വാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ഇത് വേർതിരിച്ചറിയുന്ന ബുദ്ധി, ഇതെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത്, സ്വാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാൻ പാടില്ലാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അടുത്തത് അധർമ്മം ധർമ്മമിതിയ മന്യത്തെ തമസാവൃതം സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. സ്വാത്വികമായ ബുദ്ധി, സ്വാത്വികമായ ബുദ്ധി എന്ന് പറഞ്ഞാല് ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടേണ്ടതാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതൊക്കെ അറിയുന്നതാണ് എന്ത്, സാത്വികമായ ബുദ്ധി. പിന്നെ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികം. പിന്നെ വന്നിട്ട് വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായിട്ടും ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് നമ്മളിവിടെ കണ്ടത്. ധൃത്യായയാധാരയത്തെ മന പ്രാണേന്ദ്രിയ ക്രിയഃ യോഗേന വ്യഭിചാരേണ്യ ധൃതി സാ പാർത്ഥ സ്വാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സ്വാത്വികമാണ്. അപ്പൊ സ്വാത്വികമായ നിശ്ചയം എന്ന് പറഞ്ഞാൽ എന്താണ്, അടുത്ത നിശ്ചയം ദൃഢനിശ്ചയത്തെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയുള്ളതാണ്, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയും ദൃഢമായിട്ടുള്ളതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ദൃഢനിശ്ചയമാണ് എന്ത്, സ്വാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ സ്വാത്വികമായ ദൃഢനിശ്ചയം എന്ന് പറഞ്ഞാൽ യോഗം കൊണ്ട്, യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തി കൊണ്ടുവന്നത് ദൃഢമായിട്ടുള്ളത് മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ആ നിശ്ചയമാണ് സ്വാത്വികമായ നിശ്ചയം. പരമജ്ഞാനത്തിലേക്കുള്ള ഒരു മാർഗമാണ് യോഗം. അവ്യഭിചാരേണ്യ എന്ന വാക്കിവിടെ സാരവത്വമാണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവർത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ അവരെ ചുറ്റും എന്തൊക്കെ പ്രവർത്തികളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും അവരെന്തിലും ബാധിക്കില്ല, ഈ സേവനം ചെയ്യാനല്ല. കൃഷ്ണാവബോധത്തിൽ നിന്ന് മാറില്ല അവരൊന്നും, അതിലൊന്നും അവരെ അതൊന്നും ഏൽക്കില്ല. യയാ തു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അധർമ്മം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്ന നിശ്ചയം രാജസികമായിട്ടുള്ള നിശ്ചയം. അപ്പൊ രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ പറഞ്ഞ ഏതൊരു നിശ്ചയം കൊണ്ടാണോ, അപ്പോൾ ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്,
അവയിലുള്ള ആസക്തി കൊണ്ട് ഫലാകാംക്ഷിയായി തീരുന്നത് ആ നിശ്ചയമാണ് എന്ത് രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ രാജസികമായ നിശ്ചയം എന്ന് പറഞ്ഞാല് ധർമ്മം, അർത്ഥ, കാമം എന്നിവയിൽ ആസക്തി ഉണ്ടാവുക. പിന്നെ ഫലത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. പ്രശസ്തി, പണം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ എന്നിവയിലേക്ക് നമ്മളെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ പ്രധാന ലക്ഷ്യം അവിടെ എന്താണ്? ഭൗതികമായിട്ടുള്ള വിജയം, ആഗ്രഹങ്ങളാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഫലമില്ലെങ്കിലോ നമുക്കവിടെ നിരാശയുണ്ടാവും. അതാണ് എന്ത് രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവച നാവിമുഞ്ചതി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ പാർത്ഥ, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് സ്വപ്നം, ഭയം, വ്യസനം, അതായത് വിഷാദം, മതം എന്നിവയിൽ നിന്ന് നമുക്ക് എന്ത് വരുന്നില്ല? എന്നിവയ്ക്ക് അതീതമല്ലാത്തെന്ന് പറഞ്ഞു. അപ്പൊ എന്നിവയിൽ നിന്ന് നമുക്കൊരു മോചനം ഇല്ല. എന്നിവയിൽ നിന്ന് നമുക്കൊരു മോചനം ഇല്ലാത്തത് പിന്നെന്താണ്? മടി ഉണ്ടാവും, അലസത ഉണ്ടാവും, അതൊക്കെ കൂടുതലാണ്. പിന്നെന്താണ്? നമുക്കൊന്നിനോട് ഉത്സാഹം ഉണ്ടാവില്ല. ജീവിതത്തിൽ മുന്നിലേക്ക് പോകണം എന്നുള്ള ഉത്സാഹം ഉണ്ടാവില്ല. ഭയവും നിരാശയും ഒക്കെ നമ്മളെ മനസ്സിനെ പിടിച്ചിരിക്കുക. ആത്മീയ ജീവിതത്തിൽ സ്ഥിരത ഉണ്ടാവില്ല. അതായത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു നിരാശാഭാവം. ഇതൊക്കെയാണ് എന്ത് തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അതാണ് തമോ ഗുണത്തിലുള്ള. അപ്പൊ നമ്മളെ എന്തിൽ നിന്നും മോചനമില്ല. നമുക്ക് ഉറക്കം, ഭയം, വ്യസനം, വിഷാദം, മതം ഇതിൽ നിന്നൊന്നും നമുക്ക് മോചനം ലഭിക്കുന്നില്ല. അപ്പൊ ഇതിന് അതീതമല്ലാത്ത എന്ന് പറഞ്ഞു. ഇതിന് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയമാണ് എന്ത് തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള നിശ്ചയത്തെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിലുള്ള. സത്വഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറഞ്ഞാല് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ യോഗയില് സ്ഥിരത നിലനിർത്താൻ സാധിക്കും. ആത്മീയ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാണ്. എത്ര ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അതിൽ നിന്ന് പിന്മാറുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാണ്? പിന്നെ കൃഷ്ണാവബോധത്തിൽ നിന്ന് വഴിതെറ്റി പോകില്ല. എന്തൊക്കെ നമ്മളെ ചുറ്റുപാടിൽ നടന്നാലും കൃഷ്ണാവബോധത്തിന് വഴിതെറ്റി പോവാത്ത നിശ്ചയമാണ് എന്ത് സ്വാത്വികമായ നിശ്ചയം. പിന്നെ രാജസികമായിട്ടുള്ള നിശ്ചയോ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ധർമ്മം, അർത്ഥ, കാമം ഇതിലൊക്കെ ആസക്തി ഉണ്ടാവുക. ഫലത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് പ്രശസ്തി, സ്ഥാനമാനങ്ങൾ ഇതിലൊക്കെ നമ്മുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ലക്ഷ്യം അവിടെ എന്ത് മാത്രമാണ്? ശാരീരികമായ സന്തോഷങ്ങൾ, ഭൗതികമായ വിജയമാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അവിടെ നമുക്ക് അത് കിട്ടിയില്ലെങ്കിലോ നിരാശയാണ് നമ്മുടെ ഫലം വരുന്നത്. അതാണ് രാജസികമായ നിശ്ചയം എന്ന് പറയുന്നത്. താമസികമാണെങ്കിലോ ഉറക്കം, ഭയം, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയമാണെന്ത് തമോ ഗുണത്തിലുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള നിശ്ചയത്തെ കുറിച്ച് പറഞ്ഞു. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശ അവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം എന്ന് പറയുന്നത്. അപ്പൊ ധൃതി എന്ന് വെച്ചാൽ നിശ്ചയദാർഢ്യം. അപ്പോൾ ആവശ്യത്തിലേറെ ഉറങ്ങുക, ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുക, ഈ ലോകത്തിൽ അതീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനു വേണ്ടിയിട്ട് മനസ്സും, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ ഇവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ നിശ്ചയമാണ് എന്ത് താമസികമായിട്ടുള്ള നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള നിശ്ചയമാണ് നമ്മൾ കണ്ടത്. ഇനി 3 ഗുണത്തില് കുറിച്ചുള്ള എന്താ പറഞ്ഞത് ചെയ്യുന്ന സുഖത്തെ പറ്റി 3 സുഖത്തെ പറ്റിയാണ് 3 ഗുണത്തിലുള്ളവരുടെ പറയുന്നത്. സുഖം ത്രിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാത് രമതേ യത്ര ദുഃഖാന്തം ച നിഗാച്ഛതി. ഹേ ഭരതർഷഭ, ഭക്തനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. അത് 3 വിധത്തിലുണ്ട്. അപ്പൊ 3 വിധത്തിലുള്ള സുഖത്തെ പറ്റിയാണ് ഇവിടെ ഇനി പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ആദ്യത്തെ സാത്വിക സുഖം എന്ന് പറയുന്നത് എങ്ങനെയാണ്? യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃദോപമം തത്സുഖം സാത്വികീം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖം സ്വാത്വികം. അപ്പൊ സ്വാത്വിക സുഖം എങ്ങനെയാണ്? ആരംഭത്തിൽ അത് വിഷം പോലെ തോന്നിക്കും, അവസാനം അത് അമൃത് പോലെ അനുഭവപ്പെടുന്ന സുഖമാണെന്ത് സ്വാത്വിക സുഖം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നീട് നമുക്ക് അവിടെ യഥാർത്ഥ
സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ രാവിലെ മംഗളാരതിക്കൊക്കെ എഴുന്നേൽക്കുന്നത് നമുക്ക് ആദ്യം നമുക്ക് എന്താണ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ പിന്നെ പിന്നെ നമുക്ക് അതിന്റെ സുഖം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് എന്ത് സ്വാത്വികമായിട്ടുള്ള സുഖം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കുന്നത് ആദ്യം വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് നാമം ജപിക്കാനായിട്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നാമം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ മംഗളാരതി അറ്റൻഡ് ചെയ്യുക, ഭാഗവതം ക്ലാസ് കേൾക്കുക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ പിന്നെ പിന്നെ നമുക്ക് അതെന്താണ് പോകെ പോകെ നമുക്ക് അതിൽ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് എന്ത് സ്വാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനുള്ള യജ്ഞത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകൾക്ക് വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വീണ്ടും അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം, ജീവിതത്തിലെ അമൃതാസ്വാദനം അന്നാരംഭിക്കുകയായി. അപ്പൊ നമ്മൾക്ക് അറിയാം ഇതൊക്കെ എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി വരുമ്പോൾ കുറെ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് അതെന്താണ് കർക്കശമായിട്ടുള്ളതാണ്, വിഷം പോലെ കൈപ്പേറിയതാണ്. പക്ഷെ അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലോ നമുക്ക് അതീന്ദ്രിയ അവസ്ഥയിൽ എത്താൻ സാധിക്കും, അമൃത ആസ്വദിക്കാനും സാധിക്കും. ഇനി അടുത്തത് എന്താ പറയണത്? വിഷയേന്ദ്രിയ സംയോഗാദ്യത്തദ്ഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യവും ഒടുവിൽ വിഷപ്രായമാകുന്നത് രാജസമായിട്ട് സുഖം. അപ്പൊ ആരംഭത്തിൽ അമൃത് പോലെ തോന്നും, പിന്നീട് അത് വിഷം പോലെ ആയിട്ട് മാറും. അത്തരത്തിലുള്ള സുഖമാണ് എന്ത് രാജസികമായിട്ടുള്ള സുഖം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സുഖം നമുക്കറിയാം താൽക്കാലിക സന്തോഷാണ്. അത് പിന്നെ നമുക്ക് എന്ത് സംഭവിക്കും? അവിടെ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് എന്ത് രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഒരു യുവാവ് യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായി തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാവുകയും ചെയ്യും. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും ഏതാണ്? രജോ ഗുണത്തിലുള്ള സുഖമാണ്. ആദ്യം അമൃത് പോലെ തോന്നും, പിന്നെ വിഷമായിട്ട് മാറുന്നത് രജോ ഗുണത്തിലുള്ള സുഖം. ഇനി തമോ ഗുണത്തിലുള്ള സുഖമാണെങ്കിലോ യദഗ്രേചാനുബന്ധേച്ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോർത്ഥം തത്താമാ സമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം താമസമായിട്ടുള്ള സുഖം. അപ്പൊ താമസ സുഖം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? താമസികമായിട്ടുള്ളത്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അത് അന്ധമാണ്. ആദ്യം മുതൽ അവസാനം വരെ അത് വ്യാമോഹഭരിതമാണ്. നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള സുഖമാണ് എന്ത് താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് എന്താണ് നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇതൊക്കെയാണ് എന്ത് താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് ഗുണത്തിലുള്ളവരുടെ സുഖമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? നാതദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സ്വത്വം പ്രകൃതിജൈർമുക്തം യഥേഭി സ്യാത്രിഭിർഗുണൈഹി. അതായത് ഈ ഭൂമിയിലെ ഉപരിഗ്രഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മുക്തരായിട്ട് യാതൊരു ജീവനും ഇല്ല. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മുക്തരായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. ഈ ഭൂമിയിലായാലും സ്വർഗത്തിലായാലും ഉപരിഗ്രഹവ്യൂഹങ്ങളിൽ ഈ ഭൗതിക ലോകത്തിൽ എവിടെയായാലും എന്താണ് ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ള ആരും എല്ലാവരും ഈ മൂന്ന് ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ്. സത്വ, രജോ, തമോ ഗുണം ഇത് എല്ലാവരെയും ബാധിക്കുന്നതാണ്. ഭൗതിക ലോകത്തിലെ ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ള ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തിയിലൂടെ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഈ മൂന്ന് ഗുണങ്ങൾക്ക് അതീതനാകാൻ സാധിക്കുന്നത്. ഈ ഭൗതിക പ്രകൃതിയിൽ 17-14 ലോകത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എന്തുണ്ട്? ഈ മൂന്ന് ഗുണങ്ങള് നമ്മളിൽ ഉണ്ടാകും. ഏതെങ്കിലും ഗുണം നമ്മളെ സ്വാധീനിക്കും. ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മോചിതനായിട്ടുള്ള സ്വാധീനം ഇല്ലാത്ത ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ഭാഗം, 4ാമത്തെ ഭാഗം ഇവിടെ എന്താ പറഞ്ഞ 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങള് തന്റെ ജോലിയിലൂടെ ഭഗവാൻ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നതാണ്. ഇനി അടുത്തത് 41 മുതലുള്ള ശ്ലോകത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
അതായത് നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിലുള്ള വഴിയായിട്ട് പറയുന്നത് സ്വധർമ്മം ചെയ്യുക. അതായത് നമ്മൾ വർണ്ണങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളും സ്വകർമ്മത്തിലൂടെ ഭഗവാൻ ആരാധിക്കുന്നതിന്റെ മഹത്വം, അല്ലെങ്കിൽ നിഷ്കാമ കർമ്മത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി, അതാണ് ഇവിടെ ഇനി നമുക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. 41ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈ. ഇവിടെ പറയുന്നു, ഹേ ശത്രുഞ്ജയനായ ധനഞ്ജയ, അതായത് അർജുന, എന്താണ് ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ നാല് പേര് എന്ത് പറയണത്, 4 സ്വഭാവത്തിലുള്ളവരല്ലേ, 4 പേരെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരിച്ചറിയുന്നത്. ബ്രാഹ്മണൻ 4 കർമ്മങ്ങൾ, ഓരോ കർമ്മത്തിലുള്ളവരെ തിരിച്ചറിയുന്നത് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്നുള്ളത് തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത്. ഈ 4 വർണ്ണങ്ങളെ തിരിച്ചറിയുന്നത്, 4 വർണ്ണത്തിലുള്ളവരെ തിരിച്ചറിയുന്നത് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങളെ തിരിച്ചറിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്? ഓരോ വർണ്ണത്തിലുള്ളവരെ കുറിച്ച് പറയാണ്. ഫസ്റ്റത്തെ, അപ്പൊ ഈ വർണ്ണം എന്ന് പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? ജന്മം കൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന ഗുണവും നമ്മളിലുള്ള സ്വാധീനിച്ചിരിക്കുന്ന ഗുണവും ഗുണകർമ്മ വിഭാഗശ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി അല്ലെ. ആ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ വർണ്ണത്തിലുള്ളവരെയും തിരിച്ചറിയുന്നത്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങളാണ് ഫസ്റ്റ് പറയുന്നത്. എങ്ങനെയാണ് ഒരു ബ്രാഹ്മണന്റെ ഗുണം? ശമോദമസ്തപ ശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ സവിശേഷ ഗുണങ്ങൾ. ഇപ്പൊ ഫസ്റ്റത്തെ പറഞ്ഞെന്താണ്? ശാന്തത. ശമോദമ സ്തപ ശൗചം ശാന്തിരാർജവമേവച്ച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജ. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? ശാന്തത. നമ്മള് ശാന്തരായിരിക്കുക. പിന്നെന്താണ്? ആത്മസംയമനം പാലിക്കുക. തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം ഉണ്ടായിരിക്കുക. നമ്മള് ധർമ്മം പാലിക്കുക. അതുപോലെ തന്നെ ഭക്തി ഉണ്ടാവുക. അതൊക്കെയാണ് എന്ത്? ആസ്തിക്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ആരിൽ കാണുന്ന ഗുണങ്ങളാണ്? ഒരു ബ്രാഹ്മണനിൽ കാണേണ്ട ഗുണങ്ങളാണ് ഈ പറഞ്ഞ ഇത്രയും സവിശേഷ ഗുണങ്ങൾ ഒരു ബ്രാഹ്മണൻ ഉണ്ടാവേണ്ടതാണ്. ബ്രാഹ്മണന്റെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇനി അടുത്തത് ഒരു ക്ഷത്രിയന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അവിടെ എന്താണ്? ഒരു ഗുണമാണ്. അപ്പൊ നമ്മളൊരു ജന്മമല്ല. ആര്? ബ്രാഹ്മണം എന്ന് പറഞ്ഞൊരു ജന്മമല്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞൊരു ഗുണമാണെന്ത്? ബ്രാഹ്മണൻ എന്നത് ഒരു ഗുണമാണ് നമുക്ക് പറയാം. അല്ലാണ്ട് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞൊരു ജന്മമല്ല. ഒരു വ്യക്തി ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് ഇത്രയും ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യക്തി ബ്രാഹ്മണനാണ്. അല്ലെങ്കിൽ ആ വ്യക്തി ആരല്ല? ബ്രാഹ്മണനല്ല. അപ്പൊ ജന്മം കൊണ്ടല്ല നമ്മൾ പറയുന്നത്, ഈ ഗുണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തിയെ ബ്രാഹ്മണനാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ശൗര്യം, തേജോധിതിർ ദാക്ഷ്യം, യുദ്ധേ ചാപ്യ പലായനം, ദാനമീശ്വര ഭാവശ്ചാക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയതേ ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വഭാവവിശേഷങ്ങൾ. അപ്പൊ ഇനി ക്ഷത്രിയരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? പരാക്രമം, ബലം, ദൃഢനിശ്ചയം ഉണ്ടാവുക, നൈപുണ്യം ഉണ്ടാവുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് നൈപുണ്യം ഉണ്ടാവുക, യുദ്ധത്തിൽ ധൈര്യം ഉണ്ടാവുക, ഔദാര്യം, പിന്നെന്താണ് പറഞ്ഞ നേതൃത്വം. ഇതൊക്കെയാണ് ആരിൽ കാണുന്നത്? ക്ഷത്രിയരിൽ കാണുന്ന സ്വഭാവ സവിശേഷതകളാണ് ഈ പറഞ്ഞത്. ഇനി അടുത്തത് ശൂദ്രരെയും പിന്നെ അതുപോലെ തന്നെ വൈശ്യരെയും കുറിച്ചാണ് പറയുന്നത്. വൈശ്യന്റെ കൃഷി ഗോരക്ഷ്യ വാണിജ്യം വൈശ്യ കർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്വാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ശൂദ്രരുടെ അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കില്ല. അപ്പൊ കൃഷി, ഗോരക്ഷ, വ്യാപാരം ഇതാണ് അത് വൈശ്യന്റെ കർത്തവ്യങ്ങള്. ശൂദ്രന്റെ ആണെങ്കിലോ മറ്റുള്ളവരെ സേവിക്കുക, തൊഴിൽ ചെയ്യുക, മറ്റുള്ള മേഖലകളിലുള്ളവർക്കൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാണ് എന്ത്? ശൂദ്രരുടെ സ്വഭാവ സവിശേഷതകളാണ്. അപ്പൊ ഇതൊക്കെ ഇവരുടെ ഓരോരുത്തരുടെ ഗുണങ്ങളാണ് ഇതൊക്കെ.
ഇത് ജന്മം കൊണ്ടല്ല പറയുന്നത്. എങ്ങനെയാണ്? കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ, ഗുണകർമ്മ വിപ്പ്, ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പൊ 4 വർണ്ണത്തിലുള്ളവരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ശേഷ്യ കർമ്മണ്യ ഭിരത സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിത്തതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. അതെങ്ങനെയെന്ന് പറയാം, കേൾക്കും. അപ്പൊ ഓരോരുത്തരും, ഇപ്പൊ നമ്മൾ ഓരോരുത്തരും നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നമ്മൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ട്, ഒരു ബ്രാഹ്മണന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ക്ഷത്രിയന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ, അല്ലെങ്കിൽ ഒരു വൈശ്യന്, ഒരു ശൂദ്രന് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ആ സ്വഭാവത്തിനനുസരിച്ച്, നമ്മൾക്ക് നമ്മുടെ ആ കർമ്മത്തിനനുസരിച്ച്, ഗുണത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഓരോ വർണ്ണത്തിലുള്ളവരും അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം. അല്ലാതെ മറ്റുള്ളവരെ നമ്മൾ അനുകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? പൂർണ്ണത നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം എന്നിട്ട് പറയാണ്, നമ്മൾ എന്ത് ചെയ്യാ? സ്വന്തം കർമ്മത്തിലൂടെ നമ്മൾ ഭഗവാനെ ആരാധിക്കുക. യത്താ പ്രവൃത്തി ഭൂതാനാം യേന സർവം ഇതം തദം സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിത്തതി മാനവഃ. സർവ ജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വന്തം കർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണത എത്താം. അപ്പൊ നമുക്ക് സ്വന്തം കർമ്മങ്ങളിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താൻ സാധിക്കും. എങ്ങനെ? ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ സ്വന്തം കർമ്മങ്ങളിലൂടെ തന്നെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? ജോലിയെ നമ്മൾ ആരാധനയാക്കാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലി തന്നെ നമ്മൾ ആരാധനയാക്കിയിട്ട് മാറ്റാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മളൊരു ജോലി ചെയ്യാണ്, പക്ഷെ അത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായി? ആ ജോലി തന്നെ ഭഗവാനോടുള്ള ആരാധനയായിട്ട് മാറി. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? സ്വന്തം കർമ്മങ്ങളിലൂടെ തന്നെ ഒരു വ്യക്തിക്ക് പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും. ആ ചെയ്യുന്ന ജോലി കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക, അതാണ് പറയുന്നത് അവിടെ. അടുത്ത ശ്ലോകം 47ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രേയാൻ സ്വധർമ്മ വിഗുണ പരധർമാസ്വനുഷ്ഠിതാർ സ്വഭാവ നിയതം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് എന്ത്? നമ്മൾ ചെയ്യുന്ന ജോലി ഇപ്പൊ ചെറിയ കുറ്റങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ ഉണ്ടെങ്കിലും സാരമില്ല, നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ജോലി നന്നായിട്ട് ചെയ്യുന്നതിനേക്കാൾ സ്വന്തം ജോലി ചെറിയ കുറവുകൾ ഉണ്ടെങ്കിലും അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കും? അവിടെ നമ്മുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും അവിടെ ഉണ്ടാവുക. നമ്മുടെ ആ ഗുണങ്ങൾക്ക് വിരുദ്ധമായ ഒരു ജീവിതമാണ് അവിടെ വരുന്നത്. അപ്പൊ അവിടെ എന്തുണ്ടാവില്ല? ആത്മീയമായൊരു ഗുണം നമുക്ക് അവിടെ കിട്ടില്ല, ആത്മീയ പുരോഗതി നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ സ്വധർമ്മം നമ്മൾ സംരക്ഷിക്കണം. അതായത് ഇപ്പോ നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഇപ്പൊ ഒരു ബ്രാഹ്മണന്റെ ജോലി എന്താണ്? അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ക്ഷത്രിയന്റെ ജോലി എന്താണ്? ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ബ്രാഹ്മണൻ അറിവ് പകർന്നു കൊടുക്കുന്നതിന് പകരം ജനങ്ങളെ സംരക്ഷിക്കാൻ പോയി കഴിഞ്ഞാലോ എന്താ സംഭവിക്കുക? അവരെ സംരക്ഷിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവിടെ എന്ത് വരും? ഹിംസയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ചെയ്യുന്നതിന്റെ ഫലം ആരനുഭവിക്കണം? ബ്രാഹ്മണൻ അനുഭവിക്കേണ്ടതായിട്ട്. അപ്പൊ നമ്മളുടെ സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാൾ സ്വന്തം ജോലി എന്താണ്? കുറച്ച് കുറ്റമുള്ളതായാലും സാരമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിലും അത് അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അത് ചെയ്യുന്നതാണ് മറ്റുള്ളവരെ ചെയ്യുന്നേക്കാളും നല്ലതെന്ന് പറയുന്നത്. സഹജം കർമ്മ കൗന്ദേയ സതോഷാമഭിനാത്യചേത് സർവാരംഭഹിദോഷേണ ധൂമേനാഗ്നിരിവാവൃതഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ എല്ലാ ജോലികൾക്കും എന്തുണ്ടാവും? എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, തീക്ക് പുക കൊണ്ട് മൂടിയിരിക്കുന്നത് പോലെ. അപ്പൊ നമ്മള് എന്തെങ്കിലും കുറവുകൾ എല്ലാ ജോലിക്കുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യരുത്? സ്വന്തം ജോലി നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്യാൻ വേണം. അത് ഭഗവാന് വേണ്ടി ചെയ്താണെങ്കിലോ അത് നമുക്ക്
ശുദ്ധമാകുകയും ചെയ്യും. അപ്പോൾ അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്ന പോലെ എല്ലാ ഉദ്യമങ്ങൾക്കും എന്തുണ്ടാവും? ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. എല്ലാത്തിനും എന്തുണ്ടാവും? കുറവുകൾ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് എന്താണ്? തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും നമ്മൾ എന്ത് ചെയ്യേണ്ട? നമുക്കത് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഏതൊരു കർമ്മവും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാകുന്നു. അപ്പൊ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതെന്താണ്? ദോഷങ്ങളെല്ലാം നീങ്ങി അത് വിശുദ്ധമാകും. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? അവിടെ അന്തരാത്മാവിനെ ദർശിക്കാനായിട്ട് വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അപ്പൊ അതാണ് അവിടെ എന്ത് പറയുന്നത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതായത് ഭക്തിയോടുകൂടി നമ്മൾ എന്ത് ചെയ്യാം? കർമ്മങ്ങൾ ചെയ്യുക. കർമ്മത്തിന്റെ ഫലങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അതാണ് പരിപൂർണത കിട്ടുകയും ചെയ്യും. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അതാണ്. ഇനി അടുത്ത ഭാഗം, 5ാമത്തെ ഭാഗം, രഹസ്യാത്മകമായ അറിവ്. പ്രതികരണരഹിതമായ ജോലിയിൽ നിന്ന് ജ്ഞാനയോഗയിലൂടെ ബ്രഹ്മവേദിയിലേക്കും ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും കടക്കുന്നു. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. 49 മുതൽ 55 വരെയുള്ള ശ്ലോകത്തില് 49ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അസക്ത ബുദ്ധി സർവത്ര ചിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവരും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. അപ്പോൾ അനാസക്തിയിലൂടെ നമുക്ക് എങ്ങനെയാണ് മോക്ഷം കിട്ടാന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസംയമനം നേടിയവൻ, അനാസക്തനായ വ്യക്തി, ഭൗതികമായ സുഖങ്ങളെല്ലാം അവഗണിച്ചവനായിട്ടുള്ള വ്യക്തിക്ക് ത്യാഗ പരിശീലനത്തിലൂടെ എന്ത് സാധിക്കും? പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട്, പ്രതികരണങ്ങളിൽ നിന്ന് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അതായത് അനാസക്തിയിലൂടെ മോക്ഷം നേടാം. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? ആസക്തി ഇല്ല. ആസക്തി വിട്ടുകളയാണ്. പിന്നെ നമ്മൾ എന്താണ്? ഇന്ദ്രിയമായ വിഷയങ്ങളൊക്കെ നമുക്ക് വിരക്തരായിരിക്കും. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെന്താണ് നമ്മൾ പറഞ്ഞത്? പ്രതികരണങ്ങളിലും പരമമായ മോചനം നേടാൻ സാധിക്കും. അപ്പൊ നമുക്ക് അവിടെ ആത്മീയ നമുക്ക് പരിശുദ്ധിയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. കാരണം നിഷ്കാമ കർമ്മമാണ് അവിടെ ചെയ്യണില്ല. കാരണം ആസക്തി ഇല്ല എന്ന് പറയുമ്പോൾ നിഷ്കാമ കർമ്മമാണ്. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. താൻ പരമപുരുഷന്റെ ഒരംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. താൻ ഭഗവത് അംശമാകിയാൽ തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കേണ്ടത് ഭഗവാൻ തന്നെ. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. അപ്പൊ താൻ ആരാണ്? ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആസ്വദിക്കേണ്ടത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവനാണ് ആര്? യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സാമസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാം. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവനെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തികോന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറഞ്ഞു തരാം. എന്നിൽ നിന്നറിയുക. ഇനി ആ ബ്രഹ്മസ്ഥിതിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച്, ആ സ്ഥിതിയിലേക്ക് എത്തിയവനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മപദം പ്രാപിക്കുന്ന ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വ്യക്തിക്ക്, ആ പ്രവേശനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ആ പ്രാപിക്കാനുള്ള പദ്ധതി എന്താണ്, അതൊക്കെയാണ് ഇനി ആ അടുത്ത ശ്ലോകങ്ങളില് ഭഗവാൻ പറഞ്ഞത്. ബ്രഹ്മപദത്തിലെത്തുന്ന അല്ലെങ്കിൽ ആ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തുന്ന ആ വ്യക്തിയെ കുറിച്ച്. താൻ ഭഗവാന്റെ, ഇതിപ്പോ തന്നെ പറഞ്ഞതല്ലേ നമ്മൾ, അതല്ലോ. അടുത്ത ശ്ലോകം. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാം त्यक्ता രാഗദ്വേഷവ്യതസ്യ ച വിവിക്താ സേവിലാകേശി യഥാ വാക്കായ മാനസാ ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട്
സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് എന്നിവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന വ്യക്തി വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധം ഇല്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? 51-ാമത്തെ ശ്ലോകം, 51 തൊട്ട് 53 വരെയുള്ള ശ്ലോകത്തില് ആത്മസാക്ഷാത്കാരത്തിനുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണ് പറഞ്ഞത്? ശുദ്ധമായിട്ടുള്ള ബുദ്ധിയുണ്ട്, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് അകലം പാലിച്ചിട്ട് ഇന്ദ്രിയ വിഷയങ്ങള് നിയന്ത്രിച്ചിട്ടാണ്, മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച്, അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളൊക്കെ ത്യജിച്ച്, പിന്നെന്താണ്? രാഗദ്വേഷങ്ങളൊക്കെ ഉപേക്ഷിക്കുക, രാഗദ്വേഷങ്ങളൊന്നും ഇല്ലാതെ. പിന്നെന്താണ് അവിടെ പറഞ്ഞത്? വിജനമായ സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം മിതമായ രീതിയിൽ ഭക്ഷണം സ്വീകരിക്കുക, പിന്നെ വാക്ക്, മനസ്സ്, ശരീരം ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കുക, പിന്നെ ധ്യാനയോഗം അനുഷ്ഠിക്കുക. ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ ധ്യാനത്തിലും ഭക്തിയിലും സ്ഥിരതയോടുകൂടി ഭൗതികമായ ആസക്തികളെല്ലാം കുറച്ചുകൊണ്ട്, പിന്നെന്താണ്? മിഥ്യാഹങ്കാരം മിഥ്യാഹങ്കാരമാണ് പറഞ്ഞല്ലോ. അപ്പൊ അഹങ്കാരം ഉപേക്ഷിച്ചുകൊണ്ട്, പിന്നെന്താണ്? വ്യാജമായിട്ടുള്ള നമ്മുടെ ശക്തി, ബലത്തെക്കുറിച്ചുള്ള മതം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞത്? നമ്മുടെ ഇല്ലാത്ത ശക്തി, അതായത് നമ്മൾ ഇല്ലാത്ത ശക്തിയെ കുറിച്ചുള്ള ഒരു ബോധം നമ്മൾ ഒഴിവാക്കുക. നമുക്ക് അത്രയും ശക്തിയില്ല, അപ്പൊ അത് ആ ബലത്തെക്കുറിച്ചുള്ള മതം, പിന്നെ മിഥ്യാഭിമാനം, കാമം, ക്രോധം എന്നിവ നിയന്ത്രിച്ചുകൊണ്ട്, പിന്നെ ഭൗതികമായിട്ടുള്ള ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം, ഈ പറഞ്ഞതെല്ലാം ഒഴിഞ്ഞുകൊണ്ട് തെറ്റായ അതീശത്വ ബോധമില്ലാതെ ശാന്തനായി തീർന്നുകൊണ്ട് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മമൂത പ്രസന്നാത്മാ നാശോ ജാതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്ത് സാധിക്കും? അയാള് സുഖത്തിലും ദുഃഖത്തിലും, സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ അയാൾക്ക് എങ്ങനെയാണ്? സമചിത്തനായിരിക്കും ആ വ്യക്തി. പിന്നെ അയാൾക്ക് എന്തില്ല? നഷ്ടപ്പെടാനായിട്ട് എന്ത് നഷ്ടപ്പെട്ടാലും അയാൾക്കൊരു ദുഃഖവും ഇല്ല. കാരണം അയാൾക്കൊന്നും ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഇല്ല. എല്ലാത്തിനെയും സമഭാവനയോടെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ അയാൾ എന്തുണ്ടാവും? ശുദ്ധഭക്തിയോട് കൂടി അയാള് സേവനം ചെയ്യാൻ മുഴങ്ങും. എപ്പോഴാണത്? ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുമ്പോൾ. ബ്രഹ്മഭൂതാവസ്ഥ എത്തുക. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആത്മീയമായിട്ടുള്ള ഒരു പക്വതയിലെത്തുക, അതായത് ഭക്തിയുടെ യഥാർത്ഥ ലെവലിലെത്താണ് എന്ത്? ബ്രഹ്മഭൂതാവസ്ഥയിലെത്താന്ന് പറയുന്നത്. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ പോലെയാണ് ആത്മനിയന്ത്രിതമായ ഇന്ദ്രിയങ്ങളെയും ഭക്തന് ഭയപ്പെടാനില്ല. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളെ ഭക്തന് ഭയപ്പെടാനില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ പോലെയാണ്. പിന്നെ നമുക്കതിനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പ്രപഞ്ചം ദുരിതപൂർണമാകുന്നുള്ളൂ. എന്നാൽ ഭക്തനെ സംബന്ധിച്ച് എന്താണ്? ലോകം പരമവ്യോമത്തെ പോലെ വൈകുണ്ഠത്തെ പോലെയോ മഹിമയേറ്റതാണ്. അപ്പൊ ഭൗതികമായ വിഷബാധ ഉണ്ടെങ്കിലാണ് മനുഷ്യന പ്രപഞ്ചം എന്ന് പറയുന്നത് ദുരിതപൂർണമാകുന്നത്. നേരെ മറിച്ച് ഒരു ഭക്തനെ സംബന്ധിച്ച് അതെങ്ങനെയാണ്? പരവ്യോമത്തെ പോലെ അല്ലെങ്കിൽ വൈകുണ്ഠത്തെ പോലെ മഹിമയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭക്ത്യാ മാമാപി ജാനാതി യാവാൻ യാച്വാസ്മി തത്വതഃ യഥോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയുമ്പോൾ കഴിയുള്ളൂ എന്ന് ഭഗവാനോട് പറഞ്ഞതാണ്. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തിയാണ് ഭഗവാൻ അറിയാനുള്ള മാർഗം. അതല്ലാണ്ട് വേറെ ഒരു മാർഗവും ഇല്ല. ബാക്കി
ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ജ്ഞാനത്തിലൂടെ അറിയാൻ ശ്രമിച്ചാലും തപസ്സിലൂടെ അറിയാൻ ശ്രമിച്ചാലും അതൊന്നും എന്തില്ല, അതൊന്നും പോരാ. ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് തന്നെ വേണം? ഭക്തി തന്നെ വേണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും? ദൈവ സാമ്രാജ്യത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി. ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. വിശദേ എന്ന പദം എന്നിൽ ഉൾപ്പൂകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ശരി. സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി കൃഷ്ണധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ നിർദ്ദിഷ്ടമായ അർത്ഥം. അതായത് ഭഗവാനിൽ ലയിക്കുകയല്ല ചെയ്യണത്, സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടിയിട്ട് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥാക്കുന്നത്. ഉദാഹരണത്തിന് പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പച്ചക്കിളി പച്ചമരത്തിൽ കയറുന്നത് എന്നാണ് ഉദാഹരണം പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.